നമസ്കാരം, എൻ്റെ പേര് ബിനു. ആറ്റിങ്ങൽ ആണ് സ്വദേശം. കീഴാറ്റിങ്ങൽ ഏരിയയിൽ ആറ്റിങ്ങൽ ഫാം ടൂറിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റോടു കൂടി തുടങ്ങിയതാണ് ഈ സ്ഥാപനം. ഇതിനകത്ത് സമ്മിശ്രമായിട്ട് പശു, ആട്, കോഴി, താറാവ്, കരിങ്കോഴി, ടർക്കിക്കോഴി, ഗിനി, ഗൂസ്, മത്സ്യം വളർത്തൽ, അസോള, തേനീച്ച വളർത്തൽ, ഇങ്ങനെ അത്യാവശ്യം കുറേ പച്ചക്കറികൾ, ഇങ്ങനെ സമ്മിശ്രമായിട്ട് നടത്തുന്ന ഒരു ഫാമാണ്. ഒരു 6 ഏക്കർ സ്ഥലത്ത് വാമനപുരം നദിയുടെ തീരത്തായിട്ട് ആണ് ഇത് നിലകൊള്ളുന്നത്. ഒരു മാതൃകാപരമായ സ്ഥാപനമാക്കി ചുരുങ്ങിയ സമയം കൊണ്ട് മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാം കേരളത്തിന് തനതായിട്ടുള്ള ജീവജാലങ്ങൾ മാത്രമാണ് ഇവിടെ വളർത്തുന്നത്. മലബാറി ആടുകൾ മാത്രമാണ് നമുക്കുള്ളത്. അതുപോലെ നാടൻ കോഴികളും കരിങ്കോഴി, ടർക്കി കോഴി, അങ്ങനെയുള്ള ജീവജാലങ്ങളും എല്ലാം നാടൻ ജൻസുകൾ മാത്രമേ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ. ഇത് ആടിൻ്റെ ഒരു 20 ആട് വെച്ച് തുടങ്ങിയ ഒരു കൂടാണ്. 100ഓളം ആട്ടിന് ഇതിനകത്ത് നിൽക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിൽ തന്നെയാണ് കോഴികൾക്കുള്ള മുറികളും സജ്ജമാക്കിയിരിക്കുന്നത്. തെങ്ങിൻ തടിയാണ് ഇതിൽ പാകിയിരിക്കുന്നത്. ഒരു 3 വർഷത്തിന് മുകളിലായി. തടിക്കൊന്നും വളരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിലനിൽക്കുന്നുണ്ട്. നല്ല മുറ്റുമയുള്ള ഇവിടെ നിന്ന് തന്നെ മുറിച്ചെടുത്ത് തെങ്ങിൻ തടി വെച്ചിട്ടാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഗർഭിണി ആടുകൾക്കും അസുഖമുള്ളതിനും അല്ലെങ്കിൽ മറ്റ് ചെറിയ കുട്ടികൾക്കും ഒക്കെ സെപ്പറേറ്റ് റൂമുകൾ തിരിച്ചിട്ടുണ്ട്. പ്രസവ സമയത്തൊക്കെ റൂമിനകത്ത് ആണ് ഇതിനെ ഇട്ട് പരിപാലിക്കുന്നത്. ഈ കൂട്ടിൻ്റെ അടിയിൽ തറയിൽ നിന്നൊരു ഏകദേശം 10 അടിയോളം ഉയരത്തിലാണ് ഈ കൂട് നിർമ്മിച്ചിട്ടുള്ളത്. കൂട്ടിനടിയിൽ ഒരു വി ഷേപ്പിൽ 2 സ്ഥലത്തു നിന്നും ഒരു ചരിവ് കൊടുത്ത് ഇതിൻ്റെ മൂത്രവും കാഷ്ടവും എല്ലാം അതിനകത്ത് വീണ് സെൻട്രലിൽ അത് ഒരു ഏരിയയിൽ അതിനെ ക്രോഡീകരിച്ച് അവിടെ നിന്നും മൂത്രം മൊത്തവും ഒരു പൈപ്പിലൂടെ പുറത്തു പോവുകയും ബാക്കി കാഷ്ടം നമുക്ക് ഡെയിലി ബേസിസ് അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് നീക്കാനും പറ്റുന്ന രീതിയിലാണ്. എന്നിട്ട് ഇതിൻ്റെ താഴെ ഉള്ള ആ ഒരു 8-10 അടി ഹൈറ്റിൽ നമ്മൾ കോഴിയും മറ്റ് പക്ഷികളെയും വളർത്തി വരികയാണ് ചെയ്യുന്നത്. മലബാറി ആടിനെ തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ് മലബാറി ആടിന്. മലബാറി ആടിൻ്റെ പ്രത്യേകത ഇതാണ്. ഒരു 7ൻ്റെ രീതിയിലായിരിക്കും ഇതിൻ്റെ ചെവിയുള്ളത്. ഇത് ഒരു ബ്രൗൺ കളറായിരിക്കും. കൊമ്പൊക്കെ ഈ രീതിയിലായിരിക്കും. വെള്ള കളറിലാണ് കൂടുതലും വരുന്നതെങ്കിലും എല്ലാ കളറിലും മലബാറി ആടുകളുണ്ട്. ഇത് മറ്റ് ആടുകളെ അപേക്ഷിച്ച് കൂടുതൽ ഉൽപ്പാദന ശേഷിയുള്ളതാണ്. ഒരു 2 വർഷത്തിൽ 3 പ്രാവശ്യമെങ്കിലും ഇത് പ്രസവിക്കും. മിനിമം 2 കുട്ടികളെങ്കിലും ഓരോ പ്രസവത്തിലും കാണും. കൂടുതലും 3, 4, 5 ഒക്കെ പ്രസവിക്കുന്ന ആടുകൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ മറ്റ് ജൻസുകളെ അപേക്ഷിച്ച് ബീറ്റൽ, ശിരോഹി, പർപ്പസാരി അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി മറ്റ് ഇന്ത്യൻ ജൻസുകളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ നമ്മുടെ കേരളത്തിന് അതിൻ്റെ കാലാവസ്ഥയ്ക്കും ഒക്കെ പറ്റിയത് മലബാറി ആട് തന്നെയാണ്. വാക്സിനേഷനും കാര്യങ്ങളും എല്ലാം മൃഗാശുപത്രിയിൽ നിന്ന് അവർ കൃത്യമായിട്ട് വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഒരു പദ്ധതി പ്രകാരം 20 പെണ്ണാടും ഒരു മുട്ടനാടും എന്നുള്ള ഒരു പദ്ധതി പ്രകാരമാണ് 2018-19 പദ്ധതി പ്രകാരമാണ് ഇത് തുടങ്ങിയത്. 20 ആട് വെച്ച് തുടങ്ങി 3 വർഷങ്ങൾക്ക് ശേഷം 100-ൽ പരം ആടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ മാസം തോറും ഞങ്ങൾ ഇവിടുത്തെ ഇതിൻ്റെ ചിലവിന്, ആട് വളർത്തലിനുള്ള ചിലവിനാവശ്യമായ തുക ഈ ആടിനെ വിറ്റ് തന്നെയാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ലാഭകരമാണ്. ഇതിൽ ചെറിയ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് തീറ്റ ചിലവ് തന്നെയാണ്. നമ്മൾ വ്യാപകമായി ഇവിടെ പുല്ല് വളർത്തുന്നുണ്ട്. 3 ഏക്കർ ഏരിയയിൽ നേപ്പിയർ പുല്ലുകൾ വളർത്തുന്നതുകൊണ്ട് തീറ്റ ചിലവ് ഒരു പരിധിവരെ നമ്മൾ അതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആടിൻ്റെ തീറ്റ വാങ്ങുന്നത് ആണ് ഇപ്പോൾ നിലവിലുള്ളതിൽ ഒരു ബുദ്ധിമുട്ടായിട്ട്, അല്ലെങ്കിൽ ആ തീറ്റയുടെ വില വർധനവാണ് ചെറിയൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്.
രാത്രി കാലങ്ങളിൽ മാത്രമേ ആടിനെ നമ്മൾ ഇതിനകത്ത് കയറ്റാറുള്ളൂ എന്ന് പറഞ്ഞാൽ രാവിലെ ഒന്ന് തുറക്കുമ്പോൾ ഇവരങ്ങ് പൊക്കോളും. അത്യാവശ്യം വെള്ളവും അതിന് കുടിക്കാനുള്ള സംവിധാനങ്ങളും തീറ്റയും എല്ലാം പുറത്ത് തന്നെ നമ്മൾ സജ്ജീകരിച്ച് വെച്ചിരിക്കും. ആവശ്യത്തിന് വന്ന് അവർ അതിൻ്റെ ആഹാരം കഴിച്ചിട്ട് വീണ്ടും പുറത്ത് പോകും. ഓപ്പണായിട്ടുള്ള ഏരിയയിലാണ് ആടിനെല്ലാം വളർത്തുന്നതെല്ലാം. ഓപ്പൺ അനിമൽ പാർക്ക് പോലെ അതവരെങ്ങനെ സ്വതന്ത്രമായിട്ട് പുല്ല് വളർത്തിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ തിന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ വല്ല മഴ സമയത്തോ ഒക്കെ അവർ തിരിച്ചു വന്ന് ഇതിനകത്ത് കയറിക്കൊള്ളൂ. അപ്പോൾ ഒരു നോക്കുന്ന ഒരു ജോലി അങ്ങനെ വളരെ വലിയ ഒരു ഭാരമായിട്ട് തോന്നാറില്ല നമുക്ക്. വൈകുന്നേരങ്ങളിൽ ഇത് വന്ന് കയറുകയും രാവിലെ തുറന്നു വിടുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ പരിപാലനം പോകുന്നത്. പിന്നെ ഇതിന് എല്ലാത്തിനും ശ്രദ്ധിച്ചാലറിയാം, എല്ലാത്തിനും നമ്പർ ഇട്ടിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ് എണ്ണത്തിനും നമ്പർ ഇട്ടിട്ടുണ്ട് ഇതേണത്. അപ്പോൾ ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ആക്ച്വലി ഇത് ഇൻഷുറൻസ് അല്ല. ഇൻഷുറൻസ് കമ്പനിയുടെ അതുപോലത്തെ ഒരു ടാഗിങ് ആണ് ചെയ്തേക്കുന്നത്. ഇത് എന്തിനാണ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇത്രയും 100-ൽ പരം ആടുകൾ നമുക്കുണ്ട്. അപ്പോൾ എല്ലാ ആട്ടിനും ഒരു നമ്പർ കാണും. നമുക്ക് എല്ലാവർക്കും ഗോവിന്ദനും ഗോമതി എന്നൊക്കെ പേരുള്ളത് പോലെ ഇതിന് പേരിന് പകരം ഒരു നമ്പർ കാണും. ആ നമ്പർ നമ്മുടെ രജിസ്റ്റർ ബുക്കിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം ഹിസ്റ്ററി, എത്ര പ്രസവിച്ചിട്ടുണ്ട്, എന്നാണ് ലാസ്റ്റ് പ്രസവം, എത്ര കുട്ടികളുണ്ട്, എന്തെങ്കിലും മെഡിസിൻ ഇതിന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ, എത്ര ഏജായി, എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ബുക്കിലൂടെ അറിയാൻ പറ്റും. നമ്മൾ ഇവിടെ നിന്ന് വിൽക്കുമ്പോഴും ആ കൊടുക്കുന്ന ആളിന് ഇതിൻ്റെ ഹിസ്റ്ററിയോട് കൂടിയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ആ ഒരു പാരമ്പര്യം, എത്ര പ്രസവിക്കുന്ന ആടാണ് ഇതിൻ്റെ തള്ള, ഇതിൻ്റെ കുട്ടികൾക്കും ആ ഒരു പാരമ്പര്യം കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ 3-ൽ കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്ന ആടിനെയാണ് കൂടുതൽ നമ്മളിവിടെ പരിപാലിച്ചു വരുന്നത്. മലബാറി ആട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ആട് വളർത്തലിന് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. അപ്പോൾ കർഷകർ ചൂസ് ചെയ്യുന്നതും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതൊരു ലാഭകരമായ രീതിയിലോട്ട് പോകണമെങ്കിൽ മലബാറി ആട് തന്നെ വളർത്തി പരിപാലിച്ച് കൊണ്ടുവരേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സമ്മിശ്രമായിട്ട് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് തേനീച്ച വളരെ അത്യന്താപേക്ഷിതമാണ്. തേനീച്ച കൃഷി നമുക്ക് അധികം ചിലവൊന്നുമുള്ള കേസല്ല. ആദ്യത്തെ ഈ പെട്ടി ഒന്ന് റെഡിയാക്കി എടുത്ത് വയ്ക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിൽ വരത്തുള്ളൂ. വളരെ സമയവും ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ചിലവഴിക്കേണ്ട. അപ്പോൾ ഒരു അഡീഷണൽ വരുമാനമാണിത്. നമ്മൾ ഇപ്പോൾ ഇത് ഇത്രയും ഏരിയയിൽ റബ്ബർ ഉള്ളതുകൊണ്ട് നമ്മുടെ സമയത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയാൽ നമുക്കൊരു അഡീഷണൽ ഇൻകം ഇതിൽ നിന്ന് കിട്ടും. സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാനാണ്. ഇവർ വയലൻ്റ് ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതാണൊരു തേനീച്ചയുടെ അടയെന്ന് പറയുന്നത്. ഇതിൽ നിറച്ച് മുട്ടയാണ്. ഇത് പിരിക്കാറായി വരുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ കാർഷിക മേഖലയിൽ നമുക്കൊരു അധിക വരുമാനം, അധികം സമയവും ചിലവില്ല, അധികം സാമ്പത്തിക നഷ്ടവും ഇല്ലാതെ നമുക്ക് നല്ല ശുദ്ധമായ തേന് ഉൽപ്പാദിപ്പിച്ചിട്ടെടുക്കാം. ഇത്രയും ഏരിയയിൽ നമുക്ക് റബ്ബർ ഉള്ളതുകൊണ്ട് വ്യാപകമായിട്ട് തേനീച്ച കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ ചെറുതേനീച്ചയും ഇഷ്ടംപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 350 രൂപ മുതൽ 500-550 രൂപ വരെ ഇതിന് കിലോയ്ക്ക് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മളിത്രയും ഇതൊക്കെ ചെയ്തു വരുന്നതുകൊണ്ട് ഒരു 400-450 രൂപയ്ക്കൊക്കെ ശുദ്ധമായ തേന് നമുക്കിവിടെ വിൽക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പെട്ടിയിൽ നിന്ന് ഏകദേശം 10-12 കിലോയോളം തേനെടുക്കാൻ പറ്റുന്ന സമയങ്ങളും ഉണ്ട് ചില സീസണുകളിൽ. സീസൺ മോശമാണെങ്കിൽ ഒരു 4-5 കിലോ തേനൊക്കെ ഒരു പെട്ടിയിൽ നിന്ന് കിട്ടും. അത്രയും വരുമാനം ഒരു വർഷത്തിലൊരിക്കലാണ്. അപ്പോൾ ഒരു വർഷം ഇത്രയും ആ ഒരു വരുമാനം ഇതിൽ നിന്ന് വല്ലപ്പോഴും കൂടി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മിനിമം കൂടെ ഒന്ന് പരിപാലിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഒരു വരുമാനം നമുക്കിതിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. 100-300ഓളം പെട്ടി പല സ്ഥലത്തായിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ആഴ്ചയിൽ ഒരു ദിവസത്തെ ഒരു ജോലി എല്ലാം കൂടി ഒന്ന് കറങ്ങി വരിക എന്നുള്ളത്. ഇത് ചെറുതേനീച്ചയുടെ പെട്ടിയാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ഏകദേശം 100ഓളം പെട്ടികൾ ഈ
ഏരിയയിൽ പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ചെറിയ സസ്യങ്ങൾ, തുമ്പ പോലുള്ളാണ്ട് തുമ്പയും ഈ കാണുന്ന സസ്യങ്ങളെല്ലാം ചെറിയ തേനീച്ചയ്ക്ക് തേനെടുക്കാൻ പറ്റിയതാണ്. ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഓപ്പൺ ചെയ്യൂ. ഇതങ്ങനെ ഇടയ്ക്ക് മറ്റേ തേനീച്ചയെ പോലെ പരിപാലിക്കുകയോ ഓപ്പൺ ചെയ്ത് നോക്കിയെടുക്കുകയൊന്നും വേണ്ട ആവശ്യമില്ല. ഇത് ഭയങ്കര ഗുണമേന്മയുള്ള തേനാണ്. ഇതിൻ്റെ മാർക്കറ്റ് വില 2500 മുതൽ 3000 രൂപ വരെ ഒരു കിലോയ്ക്ക് വിലപിടിപ്പുണ്ട്. ഒരു 200-250 ഗ്രാം തേനൊക്കെ ശരാശരി ഒരു പെട്ടിയിൽ നിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യൂ. ഓപ്പൺ ചെയ്ത് ഇത് ഡിവൈഡ് ചെയ്ത് വേറെ ഒരു പെട്ടിയൊക്കെ ഉണ്ടാക്കി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. മറ്റേ തേനീച്ച പോലെയല്ല. ഇതാണ് ഈച്ച കുറവാണ്. ഇത് അത്രയും മുട്ടയാണ്. ഈ കാണുന്നത് മുട്ടയും ഇതാണ് അതിൻ്റെ തേനറകൾ. ഇത് അത്ര ഒരു സ്ട്രോങ് അല്ലാത്ത പെട്ടിയാണ്. സ്ട്രോങ് ഉള്ള പെട്ടിയാണെങ്കിൽ നിറച്ച് ഈച്ച കാണും. ഇതിപ്പോൾ കുറവാണ്. ഇത് കേരളത്തിൻ്റെ തനതായ ചാര ചെമ്പല്ലി കുട്ടനാടൻ താറാവാണ്. നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ മഞ്ഞളിയിലുള്ള ഹാച്ചറി താറാവ് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ ബുക്കിംഗ് ഒക്കെ ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി പരിപാലിച്ച് വിൽപ്പന നടത്തുന്നു. 1000-ഓളം കുഞ്ഞുങ്ങളെ ഒരേ സമയത്ത് നമുക്കിവിടെ ബ്രൂഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. കുട്ടനാടൻ താറാവാണ് നമ്മൾ ഇതുവരെ വളർത്തിയിട്ടുള്ളതിൽ നല്ല രോഗപ്രതിരോധ ശേഷിയും നല്ല റിസൾട്ടും ഉള്ളത്. മുട്ട ഉൽപ്പാദനത്തിനും ഇറച്ചിക്കും ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നു. തമിഴ്നാടിൻ്റെയും ആന്ധ്രയുടെയൊക്കെ താറാവ് ഒരുപാട് ഇവിടെ വരുന്നുണ്ടെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോഴത്തേക്ക് അതിന് അസുഖങ്ങളും ഒരുപാട് മരണനിരക്കും കൂടുതലാണ്. പക്ഷേ ഇത് എല്ലാ കാലാവസ്ഥയിലും പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. കുട്ടനാടൻ ചാര ചെമ്പല്ലി താറാവുകൾ. ഇത് നമ്മുടെ തനിനാടൻ കോഴികളിൽ കേരളത്തിൽ തനിനാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ പല ഭാഗങ്ങളിലും പല പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. പാലക്കാട് ഭാഗത്തുള്ളത് പാലക്കാടൻ കോഴിയെന്നും തലശ്ശേരി ഭാഗത്തുള്ളത് തലശ്ശേരി കോഴിയെന്നും നമ്മുടെ ഈ ഭാഗത്തൊക്കെ പിന്നെ നാടൻ കോഴികളെ കുറുകാലനെന്നും പിന്നെ നേക്കഡ് നെക്കിന് കൊക്കി കോഴിയെന്നും അങ്ങനെ ഒരുപാട് പേരുകളിൽ നാടൻ കോഴികൾ അറിയപ്പെടും. ഈ നാടൻ കോഴി എന്ന് പറയുന്നത് അടയിരുന്ന് നമ്മുടെയൊക്കെ വളരെ ചെറിയ നാളിൽ നമ്മൾ വീട്ടിലൊക്കെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അടയിരുന്ന് മുട്ട ഇട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിപ്പിക്കുന്ന സ്വഭാവമുള്ളതാണ്. ഇപ്പോൾ ഉള്ള കോഴികൾക്കൊക്കെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ യന്ത്രം കണക്ക് 380 കോഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 മുട്ട കിട്ടും. ദിവസവും മുട്ടയാണ്. അപ്പോൾ അതൊരു ഒരു വർഷം കണ്ടിന്യൂസ് ആ മുട്ട കിട്ടും. അത് കഴിയുമ്പോഴത്തേക്ക് കുറയും. 1.5 വർഷം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മുട്ടയുടെ ലൈഫ് തീർന്നു. ഈ കോഴികൾ 10 വർഷത്തിൽ കൂടുതലുമൊക്കെ ജീവിച്ചിരിക്കും. മുട്ട കുറവായിരിക്കും. താരതമ്യേന ഒരു 120, 100-നും 150-നും ഒക്കെ ഇടയ്ക്ക് മാത്രമേ മുട്ട കിട്ടാറുള്ളൂ. അപ്പോൾ ആ ഇടുന്ന മുട്ട ഇവർ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിപ്പിക്കും. അപ്പോൾ നമുക്കൊരു 10 കോഴി വീട്ടിലുണ്ടെങ്കിൽ ഒരു 5 മുട്ട കിട്ടിയാൽ മതി. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ള എല്ലാ കോഴികളെ അപേക്ഷിച്ച് വളരെ വലിയ രോഗപ്രതിരോധ ശേഷിയാണ്. ഒരു മെഡിസിനും കൊടുക്കണ്ട. അത് നാച്ചുറലായിട്ട് ഇതിപ്പോൾ നമ്മളിവിടെ ഇതായതുകൊണ്ട് കൂട്ടില്ലാതെ വീട്ടിൽ ആരെങ്കിലും വാങ്ങിക്കൊണ്ട് പോകുന്നവർ വീട്ടിൽ പുറത്തിറക്കി വേണം ഇതിനെ വളർത്താനായിട്ട്. പച്ചിലകളും അതുമൊക്കെ തിന്നിങ്ങനെ വെളിയിലിറക്കി വളർത്തും. ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കോഴി ഇഷ്ടം പോലെ പുറത്ത് നിൽപ്പുണ്ട്. ഇത് കുഞ്ഞുങ്ങൾ ആയതുകൊണ്ട് അകത്തിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെ വെളിയിലിട്ട് വളർത്തണം. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് തീറ്റ നമ്മൾ വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതിന് വീട്ടിലുള്ള നമ്മുടെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ വല്ല ഗോതമ്പോ അരിയോ ഒക്കെ അങ്ങനെ ആ രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. പച്ചിലകളും അതും ഇതും എല്ലാം തിന്ന് അതിന് പ്രതിരോധശേഷിയും കിട്ടും. ആഹാരവും കുറച്ച് മതി. മറ്റുള്ള കോഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലെയർ തീറ്റ കൃത്യമായിട്ട് അത് കൊടുത്തുകൊണ്ടിരുന്നില്ലെങ്കിൽ അതിൻ്റെ മുട്ട ഉൽപ്പാദനം വളരെ കുറയും. അപ്പോൾ ആ ഒരു 2-3 വളരെ പ്രത്യേകതകളുള്ള കോഴിയാണ് നാടൻ കോഴി. അപ്പോൾ ഈ നാടൻ കോഴി ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കേരള വെറ്ററിനറി യൂണിവേഴ്സിറ്റി മണ്ണൂത്തിയിലെ സർവകലാശാലയിൽ നിന്നും വികസിപ്പിച്ചെടുത്ത അവരുടെ
കോഴികളുടെ ശേഖരത്തിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്ന് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി പരിപാലിച്ച് കൊണ്ടുപോകുന്നതാണ്. ഇത് പാലക്കാടൻ നാടൻ കോഴിയെന്ന് പറയും ഇതിന്. നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ ടർക്കി ഫാമാണ് കുരീപ്പുഴയിലുള്ള ടർക്കി ഫാം. കൊല്ലം ജില്ലയിൽ കുരീപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ നിന്നാണ് ഇന്ത്യയിൽ ഒട്ടു സ്ഥലങ്ങളിലേക്കും ഈ ടർക്കി ഉൽപ്പാദിപ്പിച്ച് വിടുന്നത്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടിരുന്നാൽ മാസങ്ങളോളം പബ്ലിക്കിന് ആർക്ക് വേണമെങ്കിലും, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് ബുക്ക് ചെയ്യാൻ പറ്റും. ബുക്ക് ചെയ്തിട്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 1 വർഷത്തോളം എടുക്കും ആ ബുക്കിങ് കഴിഞ്ഞിട്ട് ഈ സാധനം കിട്ടാനായിട്ട്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ അവർക്ക് കൊടുക്കാനും പറ്റത്തുള്ളൂ, അത്രയ്ക്ക് ഡിമാൻഡുണ്ട് സാധനത്തിന്. അപ്പോൾ ഇത് അവിടെ നിന്ന് ബുക്ക് ചെയ്ത് നമ്മളിങ്ങനെ 100, 200, 300 ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ബുക്കിങ്ങിനനുസരിച്ചിട്ട് കിട്ടും. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് ഡേ ഓൾഡ് ആയിരിക്കും കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അതിനെ പരിപാലിച്ച് 1 മാസം പ്രായം ആയതിന് ശേഷം മുതൽ ഇങ്ങനെ വിറ്റ് തുടങ്ങും. അപ്പോൾ പല സ്റ്റേജിലുള്ള ടർക്കികൾ നമുക്ക് ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഈ കൂടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഫ്ലെക്സാണ്. മുകളിൽ നമ്മൾ ആടിൻ്റെ കൂട് കണ്ടു. ആടിൻ്റെ കൂട് കണ്ടതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട്, ഇതിൻ്റെ ഒരു പകുതി അപ്പുറത്ത് വേറെയുണ്ട്, സെൻട്രൽ ഭാഗത്തായിട്ട് ഇങ്ങനെ ഫ്ലെക്സ് വെച്ചിട്ട് മുകളിൽ നിന്ന് വരുന്ന ആട്ടിൻ കാഷ്ടവും മൂത്രവും എല്ലാം അങ്ങ് ബാക്കിൽ പോകും. വളരെ ചിലവ് കുറഞ്ഞ ഒരു രീതിയാണ്. ഇതിനകത്ത് തന്നെ നമുക്ക് കോഴിയെ വളർത്താം. അപ്പോൾ ഇത് മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് തന്നെ അവർ ഒരുപാട് ആൾക്കാരെ, പുതിയതായിട്ട് തുടങ്ങുന്ന കർഷകരെയൊക്കെ പറഞ്ഞു വിട്ട് ഈ ഒരു മാതൃക വന്ന് കണ്ട് പലരും ഇത് അനുകരിക്കുന്നുണ്ട്. വരുന്നവർക്കൊക്കെ എന്നെ കൊണ്ട് കഴിയുന്നിടത്തോളം ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും മറ്റ് വശങ്ങളും ഇതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ കാര്യങ്ങൾ എനിക്കറിയാവുന്നതെല്ലാം പങ്കുവയ്ക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇത് വളരെ ചീപ്പായിട്ട് ഈ ഒരു സംഭവം ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് മൾട്ടി പർപ്പസായിട്ട് ഇത് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എനിക്കും ആദ്യമൊക്കെ കുറച്ച് ആശങ്ക ഉണ്ടായിരുന്നു, ഇതിൻ്റെ കാഷ്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ബീന, ഇപ്പോഴത്തെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടിരിക്കുന്ന ഡോക്ടർ ബീന പല പ്രാവശ്യവും ഇവിടെ വരികയും സന്ദർശിക്കുകയും അവരുടെ ഐഡിയ, ഡോക്ടർ പ്രേം ജെയിൻ, നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറായിട്ടിരിക്കുന്ന പ്രേം ജെയിൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഡോക്ടർ സോഫിയ, ഇവരുടെയൊക്കെ നിർദ്ദേശവും അവരിവിടെ വന്ന് ഇത് കൺസൾട്ട് ചെയ്ത് അവരുടേതായ ഒരു ഐഡിയയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ രീതിയിലോട്ട് ഇതിനെ മാറ്റിയെടുത്തത്. അവരുടെയൊക്കെ ഒരുപാട് സപ്പോർട്ട് നമ്മുടെ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിലും ബാക്കി മുന്നോട്ടുള്ള കാര്യങ്ങളിലെല്ലാത്തിലും ഉണ്ട്. ഇപ്പോഴും അത് കണ്ടിന്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കന്നുകാലി വളർത്തൽ അല്ലെങ്കിൽ ഈ പശു ആട് വളർത്തലുകളിൽ ഏറ്റവും 75% അതിൻ്റെ ചിലവെന്ന് പറയുന്നത് തീറ്റപ്പുല്ലാണ്, തീറ്റയാണ്. അതിന് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു നല്ലൊരു ശതമാനവും തീറ്റ വാങ്ങിയാണ് കർഷകർ നട്ടം തിരിയുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് തീറ്റപ്പുല്ല് തന്നെയാണ്. നമ്മുടെ ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് വേറെ ഒരു മാർഗത്തിലൂടെയും നമുക്ക് ലാഭകരമാക്കി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തീറ്റപ്പുല്ല് കൊണ്ട് ഈ 75% എന്നുള്ളത് ഒരു 50-40% കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നേപ്പിയർ വിഭാഗത്തിൽപ്പെട്ട പുല്ലുകൾ തന്നെ വളർത്തണം. ഇത് ഏകദേശം 4 വർഷത്തോളമായി ഈ പുല്ല് നട്ടിട്ട്. ഇനിയും ഇതിൻ്റെ ഒരു പുഷ്ടിയും കാര്യങ്ങളും കണ്ടിട്ട് ഇനിയും ഒരു 3-4 വർഷം ഇത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. മാസം 10-40 ദിവസം ആകുമ്പോഴത്തേക്ക് ഓരോ ഇത് കണക്ക് ഒരു മൂട്ടിൽ നിന്ന് തന്നെ ഒരു 30 കിലോയോളം പുല്ല് നമുക്ക് കിട്ടും. അപ്പോൾ കന്നുകാലി വളർത്തല്, പശു വളർത്തുന്നതായാലും ആടായാലും പോത്ത് എരുമ എന്തിനെ വളർത്തിയാലും ഇത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ് തീറ്റപ്പുല്ല് വളർത്തൽ. നമുക്കൊരു 3 ഏക്കറിൽ കൂടുതൽ ഇവിടെ നേപ്പിയർ പുല്ലുകൾ CO3, CO4, CO5, സൂപ്പർ നേപ്പിയർ, റെഡ് നേപ്പിയർ, അങ്ങനെയുള്ള വിവിധ ഇനം നേപ്പിയറുകൾ നമ്മൾ ഇവിടെ പരിപാലിച്ചു വരുന്നു. ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ തീറ്റ വാങ്ങി നമ്മൾ ഒരുപാട് സാമ്പത്തിക നഷ്ടത്തിലോട്ട് പോകും. ഈ ആടിനെയും പശുവിനെയും പോത്ത്, എരുമ, മീൻ, താറാവ്, കോഴി എല്ലാത്തിനും കൊടുക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണിത്. ഇത്രയും ബെഡുകൾ നമുക്കുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു ദിവസം ഒരു ബെഡിൽ നിന്ന് ഇതിൽ നിന്നൊരു 2 കിലോ അടുപ്പിച്ചിട്ട് എല്ലാ ദിവസവും നമുക്ക് എടുത്തുകൊണ്ടിരിക്കാൻ പറ്റും. വളരെ ചിലവ് കുറഞ്ഞതും ഒരുപാട് പെരുകി ഇത് ഒരുപാട് പ്രൊഡക്ഷൻ ഉണ്ടാവും എല്ലാ ദിവസവും. അപ്പോൾ ഇത് കൊടുക്കുന്നത് കൊണ്ട് വളരെ വലിയ ഒരു തീറ്റ ചെലവിൻ്റെ ഒരു നല്ലൊരു ശതമാനം നമുക്കിത് ഇതിൽ കുറയ്ക്കാം. പോഷക ഘടകങ്ങളെല്ലാം അടങ്ങിയതാണ് അസോള. അപ്പോൾ
എൻ്റെ ഒരു വിനീതാഭിപ്രായം, ഈ കാർഷിക മേഖലയിലുള്ള എല്ലാ കർഷകരും, പശു വളർത്തുന്നവരായാലും കോഴി വളർത്തുന്നവരായാലും താറാവ് മീൻ വളർത്തുന്നവർക്കൊക്കെ ഇത് വളരെ വലിയ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഇഷ്ടംപോലെ വളർത്തി പക്ഷിമൃഗാദികൾക്കും മത്സ്യത്തിനുമൊക്കെ കൊടുക്കാൻ ശ്രമിക്കണം. ഈ കാണുന്നത് അക്വാപോണിക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ചിത്രലാട എന്ന് പറയുന്ന മീനാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഇപ്പോൾ ഏകദേശം ഇത് പിടിക്കാറായി വരുന്നു. ഒരെണ്ണം ഒരു 250 ഗ്രാമോളം 300 ഗ്രാമോളം ആവും ഇത് പൂർണ്ണ വളർച്ച എത്തുമ്പോഴത്തേക്ക്. 5-5.5 മാസം കഴിയുമ്പോഴത്തേക്ക് പിടിച്ചു തുടങ്ങാം. നമുക്ക് ഇവിടെ ഒരു 100-ൽ പരം മണിത്താറാവ്, മസ്കോവി എന്ന് പറയും, ഫ്ലൈയിങ് ഡക്ക് എന്നും പറയും. അതൊരു 100-ൽ കൂടുതലുണ്ട്. വിവിധ കളറിലും വെള്ളയും കറുപ്പും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു സെപ്പറേറ്റ്, അതിനൊരു ഡിസ്റ്റർബൻസും ഇല്ലാത്ത രീതിയിൽ സെപ്പറേറ്റ് ഒരു ആറ്റിൻ്റെ തീരത്ത് തന്നെ ചെറിയൊരു ഷെഡ് കണക്കുണ്ടാക്കി അതിന് മാത്രമായിട്ട് അങ്ങനെ അങ്ങ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് തീറ്റ പോലും ഞാൻ കൊടുക്കുന്നില്ല. അവർ രാവിലെ വന്ന് നമ്മൾ തുറന്നു വിട്ടു കൊടുക്കും. ഇവരങ്ങ് ആറ്റി പോയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെയാണ്, അല്ലെങ്കിൽ പല സമയങ്ങളിൽ ഇവിടെ ഈ നമ്മൾ താറാവിനും മറ്റുമൊക്കെ തീറ്റ കൊടുക്കുന്ന സ്ഥിരം സ്ഥലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുട്ടയൊക്കെ നമ്മൾ ഡെയിലി എണ്ണി നോക്കി അതൊക്കെ പറക്കി വെച്ച് അതിൻ്റെ ആ ഒരു ആദ്യത്തെ പ്രാവശ്യമൊക്കെ കുഞ്ഞ് വിരിഞ്ഞപ്പോഴൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക്. പിന്നെ ഇതിൽ ഈ നമ്മളെ കൈകടത്തൽ, അത് അവരുടെ ആ സ്വകാര്യ ജീവിതത്തിലുള്ള നമ്മുടെ കൈകടത്തൽ അതിനൊരു ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങി. പിന്നീട് അങ്ങനെ ഇവരെ സ്വതന്ത്രമായിട്ട് വിടാൻ തുടങ്ങി. ഒരു 5-8 മുട്ട വിരിക്കാനുള്ള ഒരു 3 തട്ടിലായിട്ട് കുറേ സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വളരെ ദീർഘകാലം ഒരു പ്രവാസിയായി ജോലി നോക്കിയ ആളാണ്. പ്രവാസ ജീവിതകാലം കഴിഞ്ഞ് എൻ്റെ വിശ്രമ കാലഘട്ടം മൃഗപരിപാലനവും കൃഷിയും ചെയ്ത് ജീവിക്കാം എന്നുള്ളൊരു തോന്നലായിരുന്നു. ജന്മന കൃഷിക്കാരനാണ്. എൻ്റെ അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ ആടും പശുവും പോത്തും ഒക്കെ വളർത്തി ഈ കൃഷിയും ചെയ്ത് ജീവിച്ച് വന്ന ഒരു കുടുംബമാണ്. അതുകൊണ്ടായിരിക്കാം എൻ്റെ രക്തത്തിലും ആ ഒരു കൃഷിയോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു താല്പര്യം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഞാൻ ഇതിലോട്ട് കടന്നു വന്നത്. ഇത് എൻ്റെ ഒരു സ്വപ്നം എന്നത് ഇതിന് പേരിട്ടിരിക്കുന്നത് പോലെ ആറ്റിങ്ങൽ ഫാം ടൂറിസം എന്ന ഒരു സ്വപ്നമാണ്. യഥാർത്ഥത്തിൽ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ഇത് ആക്കുക എന്നുള്ളതാണ്. ഇതുവരെ ആയില്ല. അതിൻ്റെ തുടക്കം മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഉള്ളവരെ പോലും ഇവിടെ കൊണ്ടുവന്ന് മാതൃകാപരമായി പശുവിൻ്റെ പാല് കറക്കുന്നതും ആടിനെയും മറ്റ് പക്ഷിമൃഗാദികൾ, ഓപ്പൺ ആനിമൽ പാർക്കാണ്. ആടും കോഴിയും എല്ലാം ഇവിടെ തുറന്ന് ഇട്ട് നമ്മളിങ്ങനെ വളർത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഒരു ദിവസം മൊത്തം ഇവിടെ ചിലവഴിച്ച് കുട്ടികൾക്ക് കളിക്കാനും ഇവിടെ ഒരു ബോട്ടിങ്ങും ഒക്കെ ഉണ്ടാക്കി. ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹങ്ങളാണ്, എൻ്റെ സ്വപ്നങ്ങളാണ്. ഒരു പക്ഷേ സാധിച്ചിരിക്കാം. ഇവിടെ 2 ചെറിയ ഹട്ടും, ഇപ്പോൾ ഒരു ചെറിയൊരു ടീം ടെക്നോ പാർക്ക്, ഒരുപാട് ഫങ്ഷൻസ് ഇവിടെ ഞാൻ അറേഞ്ച് ചെയ്യാറുണ്ട്. പക്ഷേ അതെല്ലാം ഒരു സംവിധാനങ്ങളില്ലാതെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ സംവിധാനത്തിൻ്റെ കീഴിൽ വന്ന് ഇവിടെ ഒരു ദിവസം ഒരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗതറോ ഒക്കെ കൂടി ഒരു ദിവസം മൊത്തം ഇവിടെ ചിലവിട്ട് ചെറിയൊരു ബോട്ടിങ്ങും ഒരു ഭക്ഷണം ഒക്കെ ചെറിയ രീതിയിലൊരു ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം ഒന്ന് കൊച്ചുങ്ങൾക്ക് കളിക്കാനും ഒക്കെ ഉള്ളൊരു സംവിധാനമൊക്കെ ആക്കി ഇവരെ സന്തോഷിപ്പിച്ച് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വിടണമെന്നാണ് ഒരാഗ്രഹം. ഒരു പക്ഷേ വരുന്ന ഭാവിയിൽ, വിദൂര ഭാവിയിൽ തന്നെ അതൊരു പക്ഷേ സാധ്യമാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. I could wait 1,000 days. You never wait for me. You never wait for me. Even when I ran away, you're all that I could see. You're all that I could see. When I could hardly walk on my own, I had to lift myself out of the trench below. Haven't